ഹലോ ഗായ്സ്, വെൽക്കം ടു എംപുരാൻസ് ഗെയിമിംഗ്. ഞാൻ നിങ്ങൾക്ക് ഇന്ന് പരിചയപ്പെടുത്താൻ പോകുന്നത് നമ്മളെ ഗെയിം പ്ലേയിൽ നടന്ന ഒരു ചെറിയൊരു കാര്യമാണ്. അപ്പം നമ്മൾ തമ്പനയിൽ കണ്ടാലും നിങ്ങൾക്ക് അറിയാൻ പറ്റും, നമ്മളെ ഗ്ലോബൽ വേർഷനിൽ ഹെലികോപ്റ്റർ വന്നിരിക്കുകയാണ്. അടിപൊളിയാണ് മക്കളെ, അടിപൊളി. നമുക്കത് ഓടിക്കാനൊന്നും സാധിക്കുന്നില്ല, പക്ഷേ അടിപൊളി. ഇനി വരാൻ പോകുന്നതിൽ ഏറ്റവും അടിപൊളിയായിട്ട് തോന്നുന്നത് ഹെലികോപ്റ്റർ വന്നിട്ടിരിക്കുകയാണ്. നമുക്കത് ഓടിക്കാൻ ഇപ്പം സാധിക്കുന്നില്ല, ഇനി വരുന്ന അപ്ഡേഷനിൽ അത് സാധിക്കുമോ എനിക്കറിയില്ല. വെറുതെ ഷോക്കാർഡ് ഇട്ട് വെച്ചതാണോ എനിക്കറിയില്ല, പക്ഷേ വരുന്നുണ്ട് എന്നുള്ളതിൽ ഒരു സാധ്യതയാണ്. നമ്മൾ പബ്ജി മൊബൈൽ ഗ്ലോബൽ വേർഷനിലേക്ക് ഹെലികോപ്റ്റർ വന്നിരിക്കുകയാണ്. അപ്പം ഇത് പോർച്ചുഗീലാണ്. ഞാൻ കളിക്കുന്നതിനിടയ്ക്ക് പെട്ടെന്ന് എന്തോ ഒന്ന് കണ്ടപ്പോൾ ഞാൻ വെറുതെ ഒന്ന് അങ്ങോട്ട് പോയതാണ്. ദാ അവിടെ ഹെലികോപ്റ്റർ. യെസ്, ശരിക്കും എക്സൈറ്റഡാണ്. ഇനിയുള്ള ഗെയിം പ്ലേയിൽ അത് ഓടിക്കാൻ പറ്റുമോ എന്നുള്ളതിന് ഒരു ഇതാണ്. നമുക്കിനി ഗ്ലോബൽ വേർഷനിൽ ഇനി ഹെലികോപ്റ്റർ ഓടിക്കാൻ പറ്റുമെന്നില്ല ഒരിതാണ്. ഇനി എന്തെല്ലോ വരാനിരിക്കുന്നു എന്നതിൻ്റെ ഒരു സൂചനയായിരിക്കും ഇത്. അപ്പം ജസ്റ്റ് ആ വീഡിയോ നിങ്ങൾക്ക് കണ്ടിട്ട് വരാം. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയ വീഡിയോകൾക്കായി ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. താങ്ക്സ് ഫോർ വാച്ചിങ്. With